Namaskaram, Bollywood taram Kangana Ranautinum, Sahodari Rangoli Chantalinumedire, FIR register Chianamenda Uttaravittirikkukayanu, Bandra Magistrate Kodathi. Kanganayum, Sahodariyum, Thudarchayayi Samuhika Madhyamangalilude, Hindu Muslim Samudayathile Angangalkkidayil, Spardha Valarthan Shramichu, Madavikaram Vranappeduthi enni Kuttangal Chumathiyanu, FIR register Cheyan, Avashyappettirikkunnathu. Casting Directorum, Fitness Traineruma, Munavar Ali Sayyid Nalgiya Harjiyilanu, Mumbai Bandra Magistrate Kodathiyude Uttarav Twitter Adakamula, Samuhiga Madhyamangalilude, Bollywood in a Kangana, Niradaram Abakirti Pertunadayam, Harjil Parayuno, Kanganayum Sahodariyum, Samuhatil Ere Ariyappedunnavarana, Matramala, Iruvarkkum Valiya Aradhaka Vrindam Thanne Undu, Adukondu Thanne Ivarude Tweetukal, Niravathi Perilekku Ethichernathumana, Ennal Tweetukalilokke Kanganayum Sahodariyum Madathe Upayogikkukayanu Pathivu, Matramala, Palkaril Sanyasimar Kollappetta Sambhavam, Anadhikrutha Nirmanam Polichathine, Ramakshetram Polichathine സമാനമാക്കി ബാബറും കൂട്ടാളികളും എന്ന് വിശേഷിപ്പിച്ചത് മുംബൈയെ പാക് അധീന കാശ്മീരുമായി താരതമ്യം ചെയ്തത് എന്നിങ്ങനെ നിരവധി ട്വീറ്റുകളും ഉദാഹരണമായി ഹർജിക്കാരൻ മുനവർ അലി സയ്യിദ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരിക്കുന്നു. അതുമാത്രമല്ല ഛത്രപതി ശിവജി മഹാരാജ രാജനെയും റാണി ലക്ഷ്മിഭായിയെയും കുറിച്ച് ആദ്യമായി സിനിമ നിർമ്മിച്ചതും താനാണെന്ന് ഇവർ അവകാശപ്പെടുന്ന കാര്യവും ഹർജിയിൽ പറയുന്നുണ്ട്. ഇത്തരം ട്വീറ്റുകൾ വഴി ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കുമിടയിൽ മതവിദ്വേഷം പ്രചരിപ്പിക്കാനാണ് കങ്കണയും സഹോദരിയും ശ്രമിക്കുന്നതാ. കൂടാതെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരും വർഗീയവാദികളും കൊലപാതകങ്ങളുമാണ് ബോളിവുഡിൽ ഉള്ളത് എന്നും കങ്കണ ട്വീറ്റുകളിലൂടെ പറയുന്നുണ്ടായിരുന്നു. ഇത് ജനങ്ങൾക്കിടയിൽ ബോളിവുഡിനെ സംബന്ധിച്ച് അവമതിപ്പ് ഉണ്ടാക്കുമെന്നും മുനവർ അലി സയ്യിദ് ഹർജിയിൽ വ്യക്തമാക്കുന്നു. ഇന്ത്യൻ പീനൽ കോഡിന്റെ വിവിധ വകുപ്പുകളും IPC 153A രണ്ട് ഗ്രൂപ്പുകൾക്കിടയിൽ വിദ്വേഷമുണ്ടാക്കാൻ ശ്രമിക്കുക, 295A മതവികാരം വ്രണപ്പെടുത്താൻ ശ്രമിക്കുക, 124A രാജ്യദ്രോഹ കുറ്റം എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുക്കുന്നത്. കങ്കണയുടെ ട്വീറ്റുകൾ വിവാദമായതിനെ തുടർന്ന് ഇതേ ആരോപണങ്ങളിൽ ബംഗളൂരു പോലീസും കേസെടുത്തിരുന്നു. വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കിടയിൽ വിദ്വേഷവും വൈരാഗ്യവും പടർത്തുന്ന ട്വീറ്റുകൾ ചെയ്തതിനെ തുടർന്ന് കങ്കണയുടെ സഹോദരി രംഗോലിയുടെ ട്വിറ്റർ അക്കൗണ്ട് നേരത്തെ സസ്പെൻഡ് ചെയ്യുകയും ഉണ്ടായിരുന്നു.